സങ്കീർത്തനങ്ങൾ 59 ദാവീദിന്റെ ഒരു പ്രാർത്ഥനാ ഗീതമാണ്. ശത്രുക്കളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കാനായി ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു. ജീവിതത്തിൽ അന്യായമായ ശത്രുത നേരിടുമ്പോഴും വാക്കുകളാലും പ്രവൃത്തികളാലും വേദനിക്കുമ്പോഴും ഭയപ്പെടാതെ ദൈവത്തെ കോട്ടയും സങ്കേതവും പരിചയമായി കണ്ട് പ്രാർത്ഥനകളിലൂടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എന്നോട് എതിർക്കുന്നവരുടെ വശത്ത് നിന്ന് എന്നെ ഉദ്ധരിക്കണമേ. നീതിയോടെ പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്തവാദന്മാരുടെ പക്കൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഇതാ അവർ എന്റെ പ്രാണനായി പതിയിരിക്കുന്നു. യഹോവേ, ബലവാന്മാർ എന്റെ നേരെ കൂട്ടം കൂടുന്നത് എന്റെ അതിക്രമം ഹേതുവായിട്ടല്ല, എന്റെ പാപം ഹേതുവായിട്ടുമല്ല. എന്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടിയൊരുങ്ങുന്നു. എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാശിക്കണമേ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഇസ്രായേലിന്റെ ദൈവമേ, സകല ജാതികളെ സന്ദർശിക്കേണ്ടതിന് നീ ഉണരണമേ. നീതികെട്ട ദ്രോഹികൾ ആരോടും കൃപയുണ്ടാകരുതേ. സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു. നായെപ്പോലെ കുരച്ചുകൊണ്ട് അവർ പട്ടണത്തിന് ചുറ്റും നടക്കുന്നു. അവർ തങ്ങളുടെ വായ കൊണ്ട് ശകാരിക്കുന്നു. വാളുകൾ അവരുടെ അധരങ്ങളിലുണ്ട്. ആർ കേൾക്കുമെന്ന് അവർ പറയുന്നു. എങ്കിലും യഹോവേ, നീ അവരെ ചൊല്ലിച്ചിരിക്കും. നീ സകല ജാതികളെയും പരിഹസിക്കും. എന്റെ ബലമായുള്ളവേ, ഞാൻ നിന്നെ കാത്തിരിക്കും. ദൈവം എന്റെ ഗോപുരമാവുന്നു. എന്റെ ദൈവം തന്റെ ദയാൽ എന്നെ എതിരേൽക്കും. ദൈവം എന്നെ എന്റെ ശത്രുക്കളെ കണ്ട് രസിക്കുമാറാക്കും. അവരെ കുന്നുകളയരുതേ. എന്റെ ജനം മറക്കാതിരിക്കേണ്ടതിന് തന്നെ. ഞങ്ങളുടെ പരിചയാവുന്ന കർത്താവേ, നിന്റെ ശക്തി ഉണ്ടവരെ ഉഴലുമാറാക്കി താഴ്ത്തണമേ. അവരുടെ വായിലെ പാപോദരങ്ങളെ വാക്കുകൾ നിമിത്തം അവർ പറയുന്ന ശാപവും ഭോഷ്കു നിമിത്തവും അവർ തങ്ങളുടെ അഹങ്കാരത്തിൽ പിടിപ്പെട്ടു പോട്ടെ. കോപത്തോടെ അവരെ സമ്മരിക്കണമേ. അവരില്ലാതെ അവരെ സമ്മരിച്ചു കളയണമേ. ദൈവയാക്കോവിൽ വാഴുന്നെന്ന് ഭൂമിയുടെ അറ്റം വരെ അറിയുമാറാട്ടെ. സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു. നായെപ്പോലെ കുരച്ചുകൊണ്ടവർ നഗരത്തിന് ചുറ്റും നടക്കുന്നു. അവർ ആഹാരത്തിനായി ഉഴന്നു നടക്കുന്നു. തൃപ്തിയായില്ല എങ്കിൽ രാത്രി മുഴുവൻ താമസിക്കുന്നു. ഞാനോ നിന്റെ ബലത്തെ കുറിച്ച് പാടും. അധികാലത്ത് ഞാൻ നിന്റെ ദയയെ കുറിച്ച് ഘോഷിച്ചാനന്ദിക്കും. കഷ്ടകാലത്ത് നീ എന്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു. എന്റെ ബലമായുള്ളവേ, ഞാൻ നിനക്ക് സ്തുതി പാടും. ദൈവം എന്റെ ഗോപുരം, എന്നോട് ദയുള്ള ദൈവവുമല്ലോ.